നമസ്കാരം, ഭാരതഭൂമി ന്യൂസിലേക്ക് സ്വാഗതം. പഴയതായാലും വേണ്ടില്ല, ഇന്ത്യയുടെ മുന്നിൽ ആളാവണം. 36 ആക്രി യുദ്ധവിമാനങ്ങൾ വാങ്ങാനൊരുങ്ങി പാകിസ്ഥാൻ. പാകിസ്ഥാനിലെ പ്രതിസന്ധി വ്യക്തമാക്കിയ പുതിയ റിപ്പോർട്ടുകൾ. ദരിദ്ര രാഷ്ട്രമായി മാറുമ്പോഴും പാകിസ്ഥാന്റെ യുദ്ധക്കൊതി മാറുന്നില്ലെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇന്ത്യയെ വെല്ലുവിളിക്കാൻ കൂടുതൽ യുദ്ധവിമാനം വാങ്ങാനൊരുങ്ങുകയാണ് പാക് സർക്കാർ. ഇത് സെക്കൻഡ് ഹാൻഡ് വിമാനങ്ങളാണ്. അങ്ങനെ പുതിയ ആയുധ വ്യാപാര ചരിത്രവും കുറിക്കുകയാണ് പാകിസ്ഥാൻ. പ്രതിസന്ധിയിൽ മുങ്ങിയ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പുതിയ പോർവിമാനം വാങ്ങുക വൻ വെല്ലുവിളിയാണ്. ഇതോടെയാണ് സെക്കൻഡ് ഹാൻഡ് ആയുധം വാങ്ങലിനെ പാകിസ്ഥാൻ സാധ്യത തേടിയത്. പാകിസ്ഥാൻ കടക്കെണിയിലായാലും കുഴപ്പമില്ല, അഴിമതി നടത്തണമെന്ന ആഗ്രഹമാണ് ഇതിന് പിന്നിലെന്നും ആരോപണമുണ്ട്. പഴയ മിറാഷ് വാങ്ങാനായി പാകിസ്ഥാൻ സർക്കാർ ഈജിപ്തുമായി ചർച്ച തുടങ്ങി. ഈജിപ്ഷ്യൻ വ്യോമസേനയിൽ നിന്ന് ഇതിനകം വിരമിച്ച 36 മിറാഷ് 5 വാങ്ങാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. ഈജിപ്തിൽ നിന്ന് വാങ്ങുന്ന പഴയ വിമാനങ്ങൾ പാകിസ്ഥാൻ വ്യോമസേനയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നവീകരിക്കുമെന്നാണ് അറിയുന്നത്. ലഭ്യമായ റിപ്പോർട്ടുകൾ പ്രകാരം ഈജിപ്തുമായി ചർച്ചകൾ അവസാന ഘട്ടത്തിലാണെന്നാണ് റിപ്പോർട്ട്. മിറാഷ് 3 ഗ്രൗണ്ട് അറ്റാക്ക് വേരിയന്റായ മിറാഷ് 5 വളരെ ന്യൂതനമായ പതിപ്പാണ് ഇന്ത്യൻ വ്യോമസേനയുടെ കൈവശമുള്ള മിറാഷ് 2000. പാകിസ്ഥാനിലെ സമ്പദ് വ്യവസ്ഥ മന്ദഗതിയിലായതിനാൽ പ്രതിരോധത്തിനുള്ള കൂടുതൽ പണം ചെലവഴിക്കാൻ സാധ്യമല്ല. ചൈനയിൽ നിന്ന് വാങ്ങിയ വിമാനങ്ങൾ പാകിസ്ഥാനെ നല്ല ഓർമ്മയല്ല നൽകുന്നത്. പലതും തകർന്നു കഴിഞ്ഞു. ചൈനീസ് വിമാനങ്ങളെ ആശ്രയിച്ച് മുൻപോട്ട് പോകാനാകില്ലെന്ന് പാകിസ്ഥാൻ തിരിച്ചറിയുന്നു. അതുകൊണ്ടാണ് സെക്കൻഡ് ഹാൻഡ് വിമാനങ്ങൾ വാങ്ങാനുള്ള ശ്രമം നടത്തുന്നത്. പാകിസ്ഥാന്റെ കൈവശം 180 മിറാഷ് പോർവിമാനങ്ങളുണ്ട്. 274 മിറാഷ് പോർവിമാനങ്ങളാണ് പാകിസ്ഥാൻ നേരത്തെ വാങ്ങിയിരുന്നത്. ഇതിൽ മിക്കതും നഷ്ടപ്പെട്ടു കഴിഞ്ഞു. പാക് വ്യോമസേനയുടെ കൈവശമുള്ള മിറാഷ് പോർവിമാനങ്ങളെല്ലാം പഴയ ടെക്നോളജിയിലാണ് പ്രവർത്തിക്കുന്നത്. മിക്കതും പ്രവർത്തനരഹിതവുമാണ്. പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന ചൈനീസ് പോർവിമാനങ്ങളുടെ എണ്ണവും കുറവാണ്. കൂടുതൽ പേലോഡ് ശേഷിയില്ലാത്തതാണ് ചൈനീസ് പോർവിമാനങ്ങൾ. യുദ്ധം അടുത്തപ്പോൾ പാകിസ്ഥാൻ ഭീതിയിലാണ്. കാർഗിലിൽ പാകിസ്ഥാനെ മുട്ടുകുത്തിച്ചത് വ്യോമസേനയുടെ കരുത്തിലായിരുന്നു. ഇന്ത്യൻ വിമാനങ്ങൾ തുരുതുര ബോംബ് വർഷിച്ചപ്പോൾ കാർഗിലിൽ പാക് സൈന്യം തളർന്നു. ഇത് മനസ്സിലാക്കിയാണ് ചൈനയിൽ നിന്ന് പാകിസ്ഥാൻ വിമാനങ്ങൾ വാങ്ങിക്കൂട്ടിയത്. പുൽവാമയിലെ ഭീകരാക്രമണത്തിന് ശേഷം യുദ്ധം പാകിസ്ഥാനും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യൻ സേനാ നീക്കം തിരിച്ചറിഞ്ഞ് വ്യോമസേനയുടെ കരുത്ത് പരീക്ഷിക്കാനിറങ്ങിയ പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞത് ചൈനീസ് ചതിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതുകൊണ്ടുകൂടിയാണ് പുതിയ ഇടപാടിനെ പാക് ശ്രമം നടത്തുന്നത്. സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണ് പോർവിമാനങ്ങൾ തകരുന്നതെന്ന് കണ്ടെത്തിയെങ്കിലും പരിഹരിച്ചു നൽകാൻ ചൈനയും തയ്യാറായില്ല. ഭീകരവാദത്തിന്റെ പേരിൽ അമേരിക്ക സഹായം നിർത്തലാക്കിയതോടെ പാകിസ്ഥാനെ പ്രധാന ആയുധ ഇറക്കുമതി ചൈനയിൽ നിന്നുമാണ്. 2010 $100 ആയുധമാണ് പാകിസ്ഥാൻ അമേരിക്കയിൽ നിന്നും വാങ്ങിയിരുന്നത്. എന്നാൽ 2017 ഇത് $2.1 കുറഞ്ഞു. പാകിസ്ഥാൻ വ്യോമസേനയുടെ S-7 യുദ്ധവിമാനങ്ങൾ തകർന്നു വീഴുന്നത് പതിവ് വാർത്തയാണ്. ഇതെല്ലാം യുദ്ധത്തിന് ഇന്ത്യയെ വെല്ലുവിളിക്കാൻ പാകിസ്ഥാനെ ഭയപ്പെടുത്തുന്ന വസ്തുതകളാണ്. പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ എപ്പോൾ വേണമെങ്കിലും തിരിച്ചടി നേരിടുന്ന ഭയത്തിലാണ് പാകിസ്ഥാൻ സൈന്യം അതിർത്തി നിലയുറപ്പിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, ഭാരതഭൂമി ന്യൂസ്.